ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുന്നത് ഒരു 42 സെൻറ്റ് സ്ഥലമാണ്. ലൊക്കേഷൻ വന്ന് അങ്കമാലി കിടങ്ങൂർ ഭാഗത്താണ്. PWD റോഡ് ഫ്രണ്ടേജ് ആണ്. വളരെ മനോഹരമായ പ്ലോട്ടാണ്. ഈ മെയിൻ റൂട്ടിൽ നിന്ന് ഈ പ്ലോട്ടിലേക്ക് എൻട്രൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ക്വയർ പ്ലോട്ടാണ്. എന്നിട്ട് പറയുന്ന വില 4.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് പറയുന്നത്. പ്ലോട്ടായി ലഭിക്കുന്നതാണ്. പ്ലോട്ട് ബൈ പറയുന്നത് 5.5 ലക്ഷം രൂപയാണ് സെൻറ്റിന് പറയുന്നത്. വളരെ അടുത്താണ് അങ്കമാലി. 2.5 കിലോമീറ്റർ ദൂരമാണ് അങ്കമാലിയിലേക്കുള്ളത്. എയർപോർട്ടിലേക്ക് ആകെ വരുന്നത് 7 കിലോമീറ്റർ ദൂരമാണ്. റെസിഡൻഷ്യൽ ഏരിയയാണ്. വീടുകൾ വെച്ച് താമസിക്കാൻ പറ്റിയ ഒരു പ്ലോട്ടാണ്. താല്പര്യമുള്ളവർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാർട്ടിയായിട്ട് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, താങ്ക് യു. മെയിൻ ബസ് റോഡിലേക്ക് ആകെ വരുന്നത് 150 മീറ്റർ ദൂരമാണ് അങ്കമാലി മഞ്ഞപ്ര റൂട്ടിലേക്ക്. അത്രയും മനോഹരമായ ഏരിയയാണ്. നല്ല നല്ല പാർട്ടികൾ താമസിക്കുന്ന ലൊക്കേഷൻ. ഓക്കെ, താങ്ക് യു. താല്പര്യം വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പാർട്ടിയായിട്ട് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഓക്കെ, താങ്ക് യു.